സ്കൂൾ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് പാമ്പാടി ക്രോസ് റോഡ് സ്കൂളിലേക്ക് SFI പ്രവർത്തകർ നടത്തിയ മാർച്ച് അക്രമാസക്തമായി. പ്രവർത്തകർ സ്കൂൾ അടിച്ചു തകർത്തു. എന്നാൽ കുട്ടിക്കെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ല എന്നായിരുന്നു മാനേജ്മെന്റിന്റെ നിലപാട്. വാഴൂർ പുളിക്കൽ കവല ഈപ്പൻ വർഗീസിന്റെ മകൻ ബിൻഡോ ഈപ്പൻ മരിച്ചത് സ്കൂൾ അധികൃതരുടെ മാനസിക പീഡനം മൂലമാണെന്ന് ആരോപിച്ചായിരുന്നു SFIയുടെ പ്രതിഷേധം. സ്കൂളിന്റെ മുൻ ഗേറ്റിൽ പോലീസ് കനത്ത സുരക്ഷ ഒരുക്കിയെങ്കിലും പോലീസിന്റെ കണ്ണു വെട്ടിച്ച് പ്രവർത്തകർ പിൻ ഗേറ്റ് വഴി ക്രോസ് റോഡ് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് ഇരച്ചു കയറി സ്കൂൾ തല്ലി തകർത്തു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചു, ലാത്തി വീശി. 1.5 മണിക്കൂറോളം സ്ഥലത്ത് സംഘർഷാവസ്ഥയായിരുന്നു. 9ാം ക്ലാസ്സിൽ നിന്നും 10ാം ക്ലാസ്സിലേക്ക് ജയിപ്പിക്കില്ലെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചതിനെ തുടർന്നുണ്ടായ മനോവിഷമത്തിൽ കുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് പരാതി. ആരോപണം സ്കൂൾ അധികൃതർ നിഷേധിച്ചു. ഒരു TC കൊടുക്കുന്നതിനെ പറ്റിയിട്ട് സ്കൂളിൽ നിന്ന് ഒരു അധികാരികളും ഈ കുട്ടികളോ അവരുടെ കുട്ടിയായിട്ടോ അല്ല അവരുടെ മാതാപിതാക്കളുമായിട്ട് സംസാരിച്ചിട്ടുമില്ല. ബിൻഡോയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം SAജിത് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്, കോട്ടയം.